ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് റെഡ്മിയുടെ ഏറ്റവും പുതിയ ഫോണായ note9T 5G ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇത് മൊബൈലിന്റെ ബാക്ക് കവറാണ്. അതിന്റെ മാനുവൽ, പിന്നുണ്ട് ഇതില്. ബോക്സിന്റെ ഉള്ളിൽ നമുക്ക് കാണുന്നത് ഒരു പ്ലഗ് ആണ്. ഇത് പവർ പ്ലഗ് ആണ്. USB-C ടൈപ്പ് ചാർജിങ് കേബിൾ, ഫാസ്റ്റിംഗ് ചാർജർ ആണ്. ഇതിന് കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് MIയുടെ എയർബഡ്സ് എയർ 3 ആണ്. ഓഫറിന് കിട്ടിയതാണ്. നാട്ടിൽ ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല. 2000 രൂപ വില വരുന്ന എയർബഡ്സ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.